ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് സൗത്ത് ബീച്ച് എന്ന് പറയും. ഇപ്പോൾ സൗത്ത് ബീച്ച് പഴയ പോലെ ഒന്നല്ല, ഭയങ്കര മോഡിഫൈ ചെയ്തു, മോടി പിടിപ്പിച്ചു. നല്ല എനിക്ക് തോന്നുന്നു ഈ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ഒക്കെ വലിയൊരു ഹബ്ബാണിത്, ഔട്ട്ഡോറും അതുപോലെ സേവ് ദ ഡേറ്റും. കാരണം ഇവിടെ ഒരുപാട് ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഈ ഷൂട്ടിന് വന്നപ്പോൾ എനിക്ക് നിങ്ങൾക്കൊരു പുതിയ ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ തോന്നി. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാമല്ലോ നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ് ഫ്ലാഷുകൾ ഉപയോഗിക്കുന്നുണ്ട് ഗോഡോക്സിൻ്റെ. അതിൽ ഏറ്റവും ജനപ്രിയ ആയിട്ടുള്ളൊരു ഫ്ലാഷാണ് AD 200. ഈ AD 200 ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഔട്ട്ഡോറിൽ ഇതുപോലുള്ള ഈ ബീച്ചിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്കൈയൊക്കെ ഐ സിങ്കർണൈസേഷൻ ചെയ്ത് 1x1 ഫയർ ചെയ്യുന്ന സമയത്ത് അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ലൈറ്റ് കിട്ടുന്ന ഒരു ഫ്ലാഷ്, ഇത്രയും ജനപ്രിയമായ ഒരു ഫ്ലാഷിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ്. എനിക്ക് സത്യത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, നിങ്ങളും ആദ്യമായിട്ടായിരിക്കും, കാരണം ഇതുപോലെ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിലില്ല. കാരണം AD 200 നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, സാധാരണ നമ്മളൊരു മൊബൈലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും അതിൻ്റെ ബാക്ക് കവറൊക്കെ നമ്മൾ ഒരു സേഫിന് വേണ്ടി ഇടുന്ന പോലെ തന്നെ AD 200 അറ്റാച്ച് ചെയ്യുന്ന ഒരു കവർ എന്നുള്ള രീതിയിൽ റബ്ബറിൻ്റെ സിന്തറ്റിക് റബ്ബറാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു ഹൈലി പ്രൊട്ടക്ഷനാണ്. കാരണം എന്താ വെച്ചാൽ, നമുക്ക് ഇപ്പോൾ ബീച്ചിലായാലും അല്ലെങ്കിൽ വെഡിങ്ങിനായാലും സ്വാഭാവികമായിട്ടും ആളുകളുടെ കാലൊക്കെ തട്ടി വീഴാൻ സാധ്യതയുണ്ട്. വീണ് കഴിഞ്ഞാൽ ഏറ്റവും മിനിമം അതിൻ്റെ ഡിസ്പ്ലേ ബോർഡ് പോവും, അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലെ ഓരോ കോമ്പണൻസ് ഇളകിക്കഴിഞ്ഞാൽ അതിൻ്റെ പവർ ബോർഡ്, ട്രിഗർ ബോർഡ് ഇതെല്ലാം ഷെയ്ക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വർക്കാവില്ല. അപ്പോൾ ഒരുപാട് ലോസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ കവർ എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് ഈ കവറ്. ഇവിടെ ഇറക്കിയിരിക്കുന്നത് ഗോഡോഗാർഡ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. അപ്പോൾ ഗോഡോഗാർഡ് കമ്പനിയുടെ ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് തന്നു, ഞാൻ കുറച്ച് ഉപയോഗിച്ച് നോക്കി, എനിക്ക് നന്നായി തോന്നി. അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ എപ്പിസോഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ശരിക്കും ഈ ഗോഡോക്സിൻ്റെ ഒക്കെ ഒരു ബൈ പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ തോന്നുന്ന കണ്ണ മാതിരിയാണ് ഇതിൻ്റെ ബോക്സിൻ്റെ ഒരു ഇതൊക്കെ. നല്ല പാക്കിംഗ് ആണ്. അതുപോലെ നമുക്ക് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഇത് ഇതാണ് ശരിക്കും പ്രൊഡക്റ്റ്. റബ്ബറിൻ്റെ വലിയ വെയിറ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ യെസ് സിന്തറ്റിക് റബ്ബർ ഇതാ, ഇത് തന്നെയാണ് പ്രൊഡക്റ്റ്. ഇതിൽ പ്രത്യേകം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഒരു AD 200 വാങ്ങിയിട്ട് എല്ലാവരും ഈ അഡാപ്റ്ററിൽ ഫിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അഡാപ്റ്ററിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഇതിനൊരു പ്രസ്സിങ് വരും. അപ്പോൾ ഇതിന് ശരിക്കും ഇതൊരു പോക്കറ്റ് ഫ്ലാഷ് ആയതുകൊണ്ട് ഇതിൻ്റെ ഈ ബോർഡിൽ നമ്മുടെ ഈ ബോർഡിലേക്ക് നമ്മൾ ഈ പ്രഷർ വരുമ്പോൾ, നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ അങ്ങനെ പ്രഷർ വരുമ്പോൾ ആ ബോർഡിൽ നമുക്ക് ടച്ച് ചെയ്തിട്ടൊക്കെ എറർ 3, അതുപോലെ ഈ ബോർഡിൻ്റെ പാനിൽ ഫയർ ഇത് ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു പ്രഷർ നമ്മൾ കൂടുതൽ കൊടുക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും നമുക്ക് ഈ ബോഡിയിൽ ഈ പ്രഷർ വരാത്ത രീതിയിൽ നമുക്ക് ഈ കവർ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഇതിലാണ് ഈ പ്രഷർ വരുന്നത്. അത് പിന്നെ വേറെ അഡ്വാൻറ്റേജ് എന്താ വെച്ചാൽ, നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ബോഡിക്ക് വേറെ ഫ്രാക്ചറോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ സാധാരണ AD 200 നമ്മൾ കൂടുതലും റഫായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുറേ ലൈൻസൊക്കെ വരുന്നുണ്ട്. ആ ലൈൻസ് മുഴുവൻ ഇതിന് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ പറയുന്നതിന് മുമ്പ് ഇത് AD 200 ഇതിൽ ഇട്ടതിന് ശേഷം നമുക്ക് എത്രത്തോളം അതിൻ്റെ സേഫ്റ്റി ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ AD 200 നമ്മൾ കവറിട്ടു, പക്കാ സേഫ്റ്റി ആയി. കണ്ടല്ലേ ഇതിൻ്റെ ഈ ഡിസ്പ്ലേ ബോർഡ്, ഇതിനൊക്കെ ഓരോ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. സെൻസറിൻ്റെ ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, ബാറ്ററിക്ക് ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹീറ്റ് പുറത്തേക്ക് പോകാൻ വേണ്ടി നമുക്ക് ഇവിടെ ഒരു ഹോളുണ്ട്, ബാറ്ററി റിമൂവ് ചെയ്യാനുള്ള അടുത്തൊരു ഹോളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ പ്ലഗ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോളുണ്ട്. അതുപോലെ ഇതിൻ്റെ ബൾബും നമുക്ക് മാറ്റാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതിലുപരി എനിക്ക് ഇതിനൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ AD 200 പിടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഗ്രിപ്പ് ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ചാൽ, നമുക്ക് ഈ ഒരു ഫ്ലാഷിൻ്റെ ജസ്റ്റ് സ്കിഡാവും. കാരണം അറിയാമല്ലോ ഈ വർക്കിൻ്റെ ഇടയിലൊക്കെ നമുക്ക് വിയർപ്പും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നമുക്കിത് കയ്യിൽ നിന്ന് സ്ലിപ്പായി പോകുന്നത്. പക്ഷേ ഇതിലെന്താ വെച്ചാൽ, നമുക്ക് ഈ ബബിൾസ് ഇങ്ങനെ ഒരു ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്ക് നമുക്ക് പക്ക സേഫ്റ്റിയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പെട്ടെന്ന് വീഴാൻ സാധ്യത ഉള്ളത്, ഇപ്പോൾ നമ്മൾ എവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാലും വീഴുമ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ വീഴില്ല. കാരണം ഏറ്റവും കൂടുതൽ വെയിറ്റ് ഈ ഭാഗത്തായതുകൊണ്ട് എവിടെ നിന്ന് വീണ് കഴിഞ്ഞാലും ഇങ്ങനെ താഴേക്ക് ഈ ഭാഗമാണ് വീഴുന്നത്. അപ്പോൾ ഈ ഭാഗം വീഴുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ ഡിസ്പ്ലേ ബോർഡും അതുപോലെ തന്നെ ഈ സെൻസറിൻ്റെതും ഈ ബോഡി ടോട്ടലി ഡാമേജ് ആവാനുള്ള സാധ്യതയുണ്ട്. അതിന് നമുക്കൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു കവറിനെ നമുക്ക് കാണാം. Thank you.
സാധാരണ ഈ കവർ ഇല്ലെങ്കിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ഹാൻഡ്ലിംഗ് സിസ്റ്റമാണ് ഇതിൻ്റെ ഈ ഒരു ക്ലിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഇത് നമുക്ക് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റബ്ബർ കവർ ഇല്ലെങ്കിൽ എല്ലാവരും എവിടെയും ഇവിടെ ഒരു ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ക്ലിപ്പ് ചെയ്യുന്ന സ്ഥലത്ത് ശരിക്കും ഒരു സ്ക്രാച്ച് പോലെ, കാരണം എപ്പോഴും ടൈറ്റ് ചെയ്യുന്നു ഊരുന്നു. അപ്പോൾ ഈ ഒരു ഇത് ഈ ഒരു റബ്ബർ ഉണ്ടെങ്കിൽ നമുക്കൊരു ഗുണം എന്താ വെച്ചാൽ, നമുക്ക് ഇതിൻ്റെ പ്രഷർ മുഴുവൻ വരുന്നത് ഈ റബ്ബറിലോട്ടാണ്. അപ്പോൾ നമുക്കിത് ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഹാൻഡ്ലിങ്ങും ഒക്കെ കറക്റ്റായിട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിലൊരു കവറുള്ള മാതിരി ഫീൽ ചെയ്യുന്നില്ല, കാരണം അത്രയും നൈസായിട്ട് ഇതിന് ഈ ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ റബ്ബറിൻ്റെ കവർ വന്നിട്ടുള്ളത്. ഇത് ശരിക്കും നമുക്ക് അധികം തിക്കില്ലെങ്കിൽ പോലും ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് നൈട്രജൻ ഈ ഒരു സിന്തറ്റിക് ടൈപ്പ് റബ്ബറാണ്. കാരണം ഇതിപ്പോൾ സാധാരണ മൊബൈൽ കവറിൻ്റെ ബാക്ക് സൈഡിൽ ഉണ്ടാക്കുന്ന കവർ ഇതിലാണ്. അതുപോലെ തന്നെ നമ്മുടെ കാറിൻ്റെ അടിയിലിടുന്ന മാറ്റൊക്കെ ഈ ഒരു മെറ്റീരിയലിൽ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിത് വാങ്ങിക്കഴിഞ്ഞാൽ എത്രയോ വർഷം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ലൈഫ് ലോങ് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഈ ഒരു കമ്പനി പ്രൊഡക്റ്റ് ചെയ്ത് ഇറക്കിയിട്ടുള്ളത്. ഇവിടെ സ്വിച്ചിനുള്ള സ്ഥലമുണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി. അപ്പം നമുക്ക് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സാധാരണ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് പല ആളുകളടുത്തു നിന്നും നമ്മൾ ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യുന്നത്, ഈ സ്വിച്ച് നമ്മൾ ഈ ബാറ്ററി ഊരാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്വിച്ച് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ ഈ ബാറ്ററി പുറത്തേക്ക് വരുന്നില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബാറ്ററിനെ നമ്മൾ എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇങ്ങനെ എടുക്കണം. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ, നമുക്ക് ഇത് പെട്ടെന്ന് ബാറ്ററി കയ്യിൽ നിന്ന് വീണിട്ട് പല ആളുകളുടെയും ബാറ്ററി അറിയാമല്ലോ, താഴെ വീണ് കഴിഞ്ഞാൽ ബാറ്ററിയുടെ ഷെല്ല് വീക്കാവും, പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരും. അപ്പം സാധാരണ പല ആളുകളും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അറിയാതെ വീണ് പോയി. വീഴാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോക്ക് സിസ്റ്റം ഒഴിവാക്കുന്നതോടുകൂടി ഇത് തള്ളി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊട്ടക്ഷൻ കവറുള്ളതുകൊണ്ട് പെട്ടെന്ന് ബാറ്ററി താഴേക്ക് വരില്ല. ജസ്റ്റ് ഒന്ന് വന്ന് നിന്നിട്ട് ഇതിൻ്റെ മേലെ തങ്ങി ഇത് സ്ക്വയർ കറക്റ്റ് ടൈറ്റ് ആയതുകൊണ്ട് അതിൽ ഇതായിട്ട് നിൽക്കുന്നതുകൊണ്ട്, തടഞ്ഞു നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് പുറത്തേക്ക് വീഴാനുള്ള സാധ്യതയും കൂടെ കുറവാണ്. ഇത് നിങ്ങൾക്ക് ഇതിൻ്റെ എവിടുന്ന വാങ്ങാന്നുള്ളൊരു സംശയം ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് കമ്പനി ഡയറക്റ്റ് ഒരു വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അഡ്രസ്സ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ഇതിൻ്റെ MRP കൊടുത്തിട്ടുള്ളത് 899 ആണ്. അപ്പോൾ ഇപ്പോഴെന്തോ അവർ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഒരു ഓഫർ പ്രൈസിൽ എന്തോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ നമ്പർ ഇടാം. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് കാര്യങ്ങളും നിങ്ങളുടെ അഡ്രസ്സും കൊടുത്തു കഴിഞ്ഞാൽ അവർ കൊറിയർ ചെയ്ത് തരും. ഇനി ഭാവിയിലേക്ക്, ഫ്യൂച്ചറിലേക്ക് ചിലപ്പോൾ ഇത് ബാക്കിയുള്ള ഡീലേഴ്സിൻ്റെ അടുത്തൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് എത്താൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് മുമ്പ്, വളരെ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ്, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഒരാളുടെ വീഡിയോ കണ്ടിരുന്നു. അതായത് അറിയാതെ വർക്കെടുത്തുകൊണ്ടിരിക്കുമ്പം, നമുക്കറിയാമല്ലോ നമ്മൾ വെഡ്ഡിംഗ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഈ ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു 1000 വാട്സിൻ്റെ ലൈറ്റൊക്കെ അടിക്കുന്നതിനടുത്ത് ചിലപ്പം നമ്മൾ വെച്ചതിൻ്റെ അടുത്ത് അറിയാതെ ചിലപ്പോൾ കാല് തട്ടിയാവാം, അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് വെച്ചത് ചിലപ്പം നമ്മുടെ ആ ഒരു ലൈറ്റിന് തൊട്ടടുത്താണെങ്കിൽ ഇത് ഉരുകിപ്പോയി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ വാട്സപ്പിൽ കണ്ടിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബോഡി ഉരുകിക്കഴിഞ്ഞാൽ ബോഡി മാത്രമല്ല ഡാമേജ് ആകുന്നത്, അതിൻ്റെ മൊത്തം പാർട്സ്, ഉള്ളിലെ പാർട്സുകളൊക്കെ ഡാമേജായി ഉരുകിപ്പോവും. ഈ പ്രൊട്ടക്ഷൻ കവർ ഉള്ളതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമുക്കിത് ഈ സിന്തറ്റിക് റബ്ബർ ആയതുകൊണ്ട് ചൂട് ഇതിനുള്ളിലേക്ക് ഏൽക്കില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ഉരുകേണ്ട ഒരു രീതിയിലുള്ള ചൂട് വന്നു കഴിഞ്ഞാൽ പോലും ഇതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് വരും. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും. നേരെ മറിച്ച് നമുക്ക് ഈ ഫൈബർ പാർട്ട്, നമ്മൾ ഈ പ്ലാസ്റ്റിക് പാർട്ട് ആയതുകൊണ്ട് ഉരുകിയിട്ട് നമ്മൾ ഒരു തീ പിടിക്കുന്ന ആ ഒരു സമയം വരെ ഇത് ഉരുകി പോകുമ്പോഴാണ്, ബാറ്ററി അടക്കം ഡാമേജ് ആകുമ്പോഴാണ് ശരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ചൂട് വരുന്നുണ്ടെങ്കിൽ തന്നെ സ്മെല്ല് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ആ സമയത്ത് തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഈ ഒരു പ്രൊഡക്റ്റിന് ഒരു ഡാമേജും വരാത്ത രീതിയിൽ നമുക്ക് പ്രൊട്ടക്ഷനായിട്ട് കാണാം. കാരണം ഇത്രയും വില കൊടുത്ത് വാങ്ങുന്നൊരു പ്രൊഡക്റ്റാണ്, അതിനൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള രീതിയിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കവറാണ് ആയിട്ടാണ് എനിക്ക് ഇതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഞാൻ കുറച്ച് ദിവസമായിട്ടുള്ള യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും നോക്കിയിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എൻ്റെ ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇതിലിടുക, കമൻറ്റിൽ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും, അടുത്തൊരു സെക്ഷനിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും, ഇതുപോലുള്ള നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള പ്രൊഡക്റ്റുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ താങ്ക് യു.